എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഈ കൊറോണ കാലത്ത് ഏറ്റവും കൂടുതൽ കേൾക്കുന്ന ഒരു കാര്യമാണ് ഫോൺ വിളിക്കുമ്പോഴുള്ള ആദ്യത്തെ 30 സെക്കൻഡുള്ള ഒരു കൊറോണയെ പറ്റിയുള്ളൊരു മെസ്സേജ്. ഇത് നിങ്ങൾ എല്ലാവരും കേൾക്കേണ്ട കാര്യം തന്നെയാണ്. പക്ഷെങ്കിൽ വളരെ അത്യാവശ്യമായ സാഹചര്യത്തിൽ ചിലപ്പോൾ നമ്മൾ കോൾ വിളിക്കുമ്പോൾ ഇത് നമുക്കൊരു ബുദ്ധിമുട്ടായേക്കാം. പല ട്രോളുകളും കണ്ടു. വീട് തീ പിടിച്ചിട്ട് വിളിക്കുമ്പോൾ ഈ സാധനം കേൾക്കുന്ന കാരണം വീട് കത്തിപ്പോയി, അങ്ങനെയൊക്കെ പല ട്രോളുകൾ കണ്ടു. പക്ഷേ അങ്ങനെ ഒരു അത്യാവശ്യ സാഹചര്യത്തിൽ ഇതെങ്ങനെ ഇല്ലാതെ വിളിക്കാമെന്നുള്ളതിനെ പറ്റിയാണ് ഈ വീഡിയോ. ഇപ്പം ഞാൻ എന്നെ തന്നെ വിളിക്കാൻ പോവുകയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് കേൾക്കാം. കൊറോണ വൈറസ് രോഗം അതിനാണ് തടയാനാകും. ചുമയ്ക്കുമ്പോഴും തുമ്മുമ്പോഴും വായ തൂവാല കൊണ്ടോ ടിഷ്യൂ കൊണ്ടോ മറയ്ക്കുക. കൈകൾ സോപ്പ് ഉപയോഗിച്ച് കഴുകുക. അപ്പോൾ നിങ്ങൾ കേട്ടല്ലോ, ഇതാരും മിസ്യൂസ് ചെയ്യരുത്. ഇത് എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട കാര്യം തന്നെയാണ്. പക്ഷെങ്കിൽ ഇത് അത്യാവശ്യ സാഹചര്യത്തിൽ എങ്ങനെ ഇത് പെട്ടെന്ന് നിർത്തി കോളിലേക്ക് പോകാം എന്നുള്ളതിനെ പറ്റിയാണ് ഈ വീഡിയോ. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം. നിങ്ങൾ കോൾ ചെയ്ത് ഈ ശബ്ദം കേൾക്കുമ്പോൾ അപ്പോൾ നിങ്ങളുടെ കോള് പോകുന്നതായിരിക്കും. ഇവിടെ കോൾ വന്നിട്ടുണ്ട്. അപ്പോൾ പതിവ് പോലെ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതോടൊപ്പം തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.